മഴക്കാലത്ത് മാത്രം വെള്ളമുള്ള ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കടുങ്ങപുരത്തിന് തൊട്ടടുത്ത് പാലൂർ കോട്ട എന്നൊരു വെള്ളച്ചാട്ടത്തിലാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ വരുന്നത്. ഇത് പെരിന്തൽമണ്ണ മലപ്പുറത്തേക്ക് അല്ലെങ്കിൽ കോട്ടക്കലേക്ക് പോകുന്ന ഭാഗത്തുനിന്ന് കടുങ്ങപുരം എന്നൊരു സ്റ്റോപ്പുണ്ട്, അവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മളൊരു 1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നാൽ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് വരെ, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്ക് വണ്ടി കൊണ്ട് വരാം. മലപ്പുറം ജില്ലയിലെ പാലൂർ കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ കാണിക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മഴക്കാലത്ത് മാത്രം വെള്ളം ഉണ്ടാകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് പാലൂർ കോട്ട. മഴ ശക്തിയായാൽ മാത്രമാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി കൂടുതൽ. അങ്ങനെ നമ്മളിപ്പോൾ പാലൂർ കോട്ടയിലേക്ക് പോകുന്ന റോട്ടിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പാലൂർ കോട്ട എന്നൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള ചില വെള്ളച്ചാട്ടങ്ങൾ പെട്ട ഒന്നാണിത്. മഴക്കാലത്ത് മാത്രമാണ് ഇവിടെ വെള്ളം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല ഉരുളൻകല്ലുകളൊക്കെ നല്ല പോലെ തന്നെ നമ്മുടെ വെള്ളം കുത്തി ഒലിച്ചിട്ട് നല്ല ഷേപ്പായിട്ടുള്ള കുറേ കല്ലുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്നിട്ട് നമ്മൾ ആദ്യം തന്നെ എത്തുന്നത് ഒരു കരിങ്കൽ കോറിയിലേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ, ആ മുകളിൽ നിന്ന് 2 തട്ടുകളായിട്ടാണ് വെള്ളച്ചാട്ടം താഴോട്ട് പതിക്കുന്നത്. അതിൽ മുകളിലാണ് ഏറ്റവും ഹയസ്റ്റ് പോയിൻ്റിൽ നിന്ന് വെള്ളം പോരുന്നത്. പാലൂർ കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ, ആ കോറിയുടെ താഴെ എത്തുമ്പോൾ തന്നെ നമുക്ക് മുകളിൽ നിന്ന് വെള്ളം ഒഴുകുന്ന കാഴ്ച കാണാം. ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം ഒരു 90% കാണാവുന്ന ഒരു വ്യൂ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് പോവാം. ഇത് മഴക്കാലത്ത് മാത്രം ആക്റ്റീവ് ആകുന്നൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇവിടെയും ഇപ്പോൾ നല്ല രൂപത്തിൽ മഴ പെയ്തതുകൊണ്ട് ഇപ്പോഴും ഇവിടെ കല്ലുകളും കുറേ ഉരുളൻ കല്ലുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കുറേ കുട്ടികൾ അവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ താഴ്ഭാഗത്ത് ഫാമിലി ആയിട്ട് വരിക അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഭാഗമാണ് ഈ താഴെ കാണുന്നത്. ഇവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാൻ ഏറ്റവും സേഫായ സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഈ കാഴ്ച കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഈ വെള്ളച്ചാട്ടം വളരെ സേഫാണ്. നമുക്ക് കുട്ടികൾക്കും ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ ഈ താഴ്ഭാഗത്തു നിന്ന് കുളിക്കാം. ഇപ്പം തന്നെ കുറേ പേര് അവിടെ ഞങ്ങൾ വന്നപ്പോൾ കുറേ പേര് കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറേ കുട്ടികളാണ് കൂടുതലുള്ളത്. പിന്നെ ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്നത് മൊത്തം ഈ നാട്ടുകാരൊക്കെയാണ് കൂടുതലായിട്ടും ഈ വെള്ളച്ചാട്ടം കാണാനും ഇവിടെ കുളിക്കാനൊക്കെ വരുന്നത്. പുറത്ത് ഇത് അധികമൊന്നും എത്തിപ്പെടാത്ത ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഈ പാലൂർ കോട്ട. ചെറിയൊരു കുന്ന്, അധികം ഹൈറ്റൊന്നുമില്ല. അത് കയറിയിട്ട് നമ്മൾ അതിൻ്റെ ഏറ്റവും വാട്ടർഫോളിൻ്റെ ഏറ്റവും മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഈ താഴേന്ന് മുകളിലത്തെ വെള്ളച്ചാട്ടം അത്യാവശ്യം കുറച്ചൊരു ഹൈറ്റിൽ നിന്ന് പതിക്കുന്നുണ്ട്, അങ്ങോട്ട് നമ്മൾ കയറുകയാണ്. അപ്പോൾ വലിയ ഡേഞ്ചറൊന്നുമില്ല. ചെറിയ കല്ലുകളുടെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ വലിഞ്ഞ് കുറച്ച് ഇത്തിരി കയറാനുണ്ട്. എന്നാലും കുഴപ്പമില്ല, വലിയ വഴിക്കലൊന്നുമുള്ള ഭാഗമല്ല. ഏറ്റവും മുകളിലെത്തുമ്പോൾ വെള്ളം ഒഴുകുന്ന ഭാഗത്ത് കുറച്ച് വഴിക്കലൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് കയറുന്നതൊക്കെ കുറേ മരത്തിൻ്റെ വേരുകളും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലൂടെയൊക്കെ ചവിട്ടിയിട്ട് സേഫായിട്ട് തന്നെ മുകൾക്ക് കയറാം. ഈ വെള്ളച്ചാട്ടം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 15 മിനിറ്റ് യാത്ര ചെയ്താൽ എത്തുന്ന ദൂരത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. സാധാരണ വീക്കെൻഡുകളിലൊക്കെ പണ്ട് മുതൽക്ക് തന്നെ ഞങ്ങളുടെയൊക്കെ പോയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പാലൂർ കോട്ട. അപ്പോൾ അത്യാവശ്യം മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല രൂപത്തിൽ തന്നെ വെള്ളം ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ മഴയില്ലാത്ത സമയത്താണ് നമ്മൾ പാലൂർ കോട്ട കാണാൻ വരുന്നതെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ശക്തിയൊന്നും ഇത്രയ്ക്ക് ഉണ്ടാവില്ല.
അങ്ങനെ നമ്മളിപ്പോൾ പാലൂർ കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലത്തെ ഭാഗത്തെത്തി. ഇവിടെ നിന്നാണ് പാറയുടെ മുകളിൽ നിന്ന് അത്യാവശ്യം കുറച്ചൊരു ഹൈറ്റിൽ വെള്ളം താഴേക്ക് വരുന്നത്. ഇവിടെ നമുക്ക് സേഫായിട്ട് കുളിക്കുകയൊക്കെ ചെയ്യാം. കാരണം മഴ നല്ല ഉണ്ടാകുന്ന സമയത്ത് അത്യാവശ്യം നല്ല ശക്തിയായിട്ട് തന്നെ വെള്ളം മുകളിൽ നിന്ന് വരും. അല്ലാത്ത സമയത്ത് നമുക്ക് അതിനൊരു ഷവർ പോലെ ഒരു കാടിനുള്ളിൽ നാച്ചുറലായിട്ട് രൂപപ്പെട്ടൊരു ഷവറിൻ്റെ അടിയിൽ നിന്ന് കുളിക്കുന്ന ആ ഒരു ഫീലിംഗ് കാരണം നമുക്ക് പാലൂർ കോട്ടൻ്റെ വന്നിട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ പാലൂർ കോട്ടയുടെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലൊരു കുളിയും അതുപോലെ തന്നെ മലപ്പുറം മിഠായി. അങ്ങനെ കൂടുതലും മലപ്പുറം ജില്ലയിൽ തന്നെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ സമയത്തും ഈ പാലൂർ കോട്ടയുടെ മുകളിലും താഴേക്ക് ആളുകൾ ഉണ്ടായിരിക്കും. പാല് പോലെ പതഞ്ഞ് ഒഴുകുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതിന് പാലൂർ കോട്ട എന്ന പേര് കിട്ടിയത്. പിന്നെ ഇത് ടിപ്പു സുൽത്താൻ ഇതിൻ്റെ മുകളിൽ, അതായത് ഈ പടപ്പറമ്പ് ഈ ഭാഗങ്ങളൊക്കെ പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ട സമയത്ത് കുറച്ച് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ടിപ്പു ഈ പാലൂർ കോട്ടയുടെ കുന്നിൻ്റെ മുകളിൽ കയറുകയും അവിടെ ഒരു ഗുഹയിൽ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ ഏറ്റവും നല്ലൊരു സ്ഥലം കൂടെയാണ് ഈ പാലൂർ കോട്ടയുടെ മുകളിലത്തെ ഭാഗം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെ ആ പാറയുടെ മുകളിൽ വലിയൊരു മരത്തിൻ്റെ വേരൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ പാലൂർ കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പം ഈ വെള്ളം വരുന്നത് മുകളിലുള്ള ഒരു കുളത്തുനിന്നാണ്. മഴ കുറവായതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി വളരെ കുറവാണ്. അധികമൊന്നും നമ്മൾ കഷ്ടപ്പെടാണ്ട് തന്നെ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഭാഗം വരെ എത്താം. എന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് ഈ വെള്ളം വരുന്നത് മുകളിൽ നിന്നുള്ളൊരു തടാകമെന്നോ അല്ലെങ്കിൽ വലിയൊരു കുളം എന്നൊക്കെ പറയാം. അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ മഴ പെയ്താൽ മാത്രമാണ് ഈ വെള്ളച്ചാട്ടം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ മുകൾക്ക് പോകുന്നത് ചെറിയൊരു ട്രെക്കിങ്. അപ്പോൾ അവിടെ ചെറിയ ഇടുങ്ങിയ വഴി കൂടെയൊക്കെയാണ് നമ്മൾ മുകളിലേക്ക് പാറയുടെ മുകളിലൂടെയൊക്കെ വലിഞ്ഞ് കയറണം. ഇത് അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കയറ്റാണ്. കാരണം ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കുറച്ച് കയറാനുള്ളതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറുമ്പോൾ കുറേ അപകടങ്ങളൊക്കെ വന്നിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഇതാണ് പാലൂർ കോട്ടയുടെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ. അപ്പോൾ ഇപ്പോൾ ഇതിന് ഏറ്റവും മുകളിൽ നമ്മൾ ആ കുന്നിൻ്റെ ഇവിടെ തൊട്ടപ്പുറത്താണ് ഈ വെള്ളച്ചാട്ടം തുടങ്ങുന്ന കുളമൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് ഏകദേശം പടപ്പറമ്പ് കടുങ്ങപ്പുരം ഭാഗം മൊത്തം നമുക്ക് കാണാം. അപ്പം അങ്ങനെ ഈ രണ്ട് വഴിക്ക് കൂടെ നമുക്ക് പാലൂർ കോട്ടയിലേക്ക് എത്താം. ഒരു വഴി കൂടെ വന്നാൽ നമ്മൾ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്താണ് എത്തുന്നതെങ്കിൽ നമ്മൾ വളാഞ്ചേരി MES അവിടെ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പാലൂർ കോട്ടയുടെ മുകളിലത്തെ കുളത്തിൻ്റെ ഭാഗത്താണ് എത്തുന്നത്. മഴക്കാലത്ത് മാത്രം ആക്റ്റീവ് ആവുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ പാലൂർ കോട്ട. DTPCയുടെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ടൂറിസം മാപ്പിലൊന്നും വലിയ ഇടം നേടാത്ത ഒരു സ്ഥലം കൂടിയാണ് ഈ വെള്ളച്ചാട്ടം. അപ്പം നമ്മളിപ്പോൾ ഈ ചെറിയ പുല്ലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്നത് ആ ലാസ്റ്റ് ഈ വെള്ളം ഒഴുകുന്ന കുളത്തിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ആ കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ കുളത്തിൽ നിന്നാണ് വെള്ളം താഴേക്ക് വരുന്നത്. നമ്മളിപ്പോൾ താഴെ കണ്ട വലിയ വെള്ളച്ചാട്ടം തന്നെ. അപ്പോൾ നമ്മൾ താഴെ കണ്ട വെള്ളച്ചാട്ടം തുടങ്ങുന്ന കുളമാണിത്. ഇതിൽ നിന്നാണ് ഈ വെള്ളത്തിൽ നിന്നാണ് ആ വെള്ളച്ചാട്ടം അവിടെ നിന്ന് താഴെ നമ്മൾ കണ്ടത്. ത്തിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിൽ കാണാം.
പാലൂർ കോട്ട വിസിറ്റ് ചെയ്യാനുള്ള സമയം എന്ന് പറഞ്ഞാൽ മഴക്കാലമാണ്. അത് ജൂൺ മുതൽ നവംബർ വരെ. അത് തന്നെ നല്ല മഴ പെയ്താൽ മാത്രമാണ് വെള്ളം നല്ല ശക്തിയിൽ ഒഴുകുന്നത് കാണാൻ പറ്റുള്ളൂ. മഴയില്ലെങ്കിൽ ചെറിയ നൂല് പോലെ വെള്ളം ഊർന്നിറങ്ങുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മലപ്പുറം ജില്ലയിലാണെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മഴച്ചാട്ടമാണ് പാലൂർ കോട്ട. ഒരിക്കലും ഇത് മഴയുള്ളപ്പോൾ പോയാലേ ഒരിക്കലും നിങ്ങൾ നിരാശരാക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നല്ലപോലെ തന്നെ നമുക്ക് കുളിക്കാനും അതുപോലെ ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് പാലൂർ കോട്ട. അപ്പോൾ പാലൂർ കോട്ടയുടെ കാഴ്ചകൾ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലത്തെ പുതിയ യാത്രാ കാഴ്ചകളുമായിട്ട് വരാം.